അയ്യോ കുഞ്ഞുമോൾ എന്തെങ്ങനെ കരയാനേ രാരോ രാരാരാരോ വന്ന് കേറിയപ്പോൾ തുടങ്ങിയ കരച്ചില ഉഷ്ണം കൊണ്ടാ എയർ കണ്ടീഷൻ വളഞ്ഞു കുട്ടിയല്ലേ നിർമ്മല അവിടെ അവൾ അടുക്കളയിൽ ഞാൻ എടുക്കാം മോൾ ഈ സഞ്ചി എന്ത് കൊടുത്തേക്ക് ഹോ എന്തൊരു പുഴുക്കം മോള് കരയില്ല കേട്ടോ കരയില്ലേ പച്ചക്കറി നാരായണന്റെ കയ്യിലുണ്ട് നീ കരയാണോ കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്യ് കുറെ കൂടെ നല്ലൊരു വീട് കണ്ടുപിടിക്കാം നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ ഇടയുള്ളൊരു വീട് ഓ സാരമില്ല ബാലേട്ടാ നമുക്ക് ഇതൊക്കെ മതി നിനക്ക് എന്നോട് ദേഷ്യം തോന്നുന്നു എന്തിന് വീട്ടിൽ നിൽക്കാൻ അനുവദിക്കാതെ ഈ നരകത്തെ കൊണ്ടുവന്നാക്കിയത് മറ്റൊരാളുടെ തണലിൽ മറ്റൊരാളുടെ ഔദാര്യത്തിൽ എനിക്കത് വയ്യനമ്മി ചെറുതാണെങ്കിലും മറ വീടാണെങ്കിലും ഇത് നമ്മുടെയാണ് നമ്മുടെ മാത്രം ബാലേട്ടിന്റെ ഇഷ്ടം എന്താണോ അതാണ് എന്റെ ഇഷ്ടം ഉറങ്ങാണോ ഏയ് ഉറങ്ങുന്നുമല്ല ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടില്ല നാരായണ എന്താ ഇനി പ്ലാൻ 19 ലക്ഷം രൂപ പലരുടെ കയ്യിലായിട്ടുണ്ട് കമ്പനി പൊളിഞ്ഞൊന്ന് പരന്നത് കൊണ്ട് ഇനിയിപ്പോ തിരിച്ചു കിട്ടുവോ നോക്കണം കേസ് കൊടുക്കണം കേസ് എന്ന് പറഞ്ഞ എത്ര കാലാ നാരായണട്ടാ നടക്കുക വക്കീലന്മാർക്ക് കൊടുക്കാൻ പണം എത്ര വേണം നെമ്മയും മോളും പട്ടണ കിടക്കരുന്നേ ഇപ്പൊ ആഗ്രഹിക്കുന്നുള്ളൂ ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചത് ഇനിയിപ്പോ എന്തൊരു ആവശ്യമില്ലല്ലോ റെയിൽവേ സ്റ്റേഷനിൽ ഓടണ ടാക്സിയിൽ ഒരു പണി പറഞ്ഞു വെച്ചിട്ടുണ്ട് അത് തരാവുന്ന വിചാരിക്കണേ ഒരു വയസ്സുള്ളതിന് 3 നേരം കഞ്ഞി കുടിക്കാൻ കൊടുക്കണ്ടേ നാരായണേട്ടന്റെ കാര്യം ഞാൻ മറന്നു വല താക്കൂല നാരായണേട്ടന് ഒരാശയുള്ളൂ ഇനിയും ഒരു ബെൻസ് കാറിൽ ഈ മദ്രാസിലൂടെ പറക്കണം അന്നും പുറകിൽ മുതലാളിയായിട്ടിരിക്കാൻ ഈ നാരായണേട്ടനെ വിളിക്കണം നാരായണേട്ടാ നാരായണേട്ടന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ ബാലൻ വീണ്ടും വരും അതുവരെ ഇതിരിക്കട്ടെ എനിക്കെന്തിനത് ഇതേ ഉള്ളൂ കയ്യില് നമ്മുടെ ആദ്യത്തെ വണ്ടിയാ വിൽക്കാൻ മനസ്സ് പറയുന്നില്ല എന്തേലിരുന്നാ ഇതും വെക്കേണ്ടി വരും വേണ്ടെന്ന് പറയുന്നത് ഇത് നാരായണേട്ടനാ ഇരിക്കട്ടെ